ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വയനാടിൻ്റെ ചുരത്തിലൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ കഴിഞ്ഞ ബലിപെരുന്നാളിന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ വീഡിയോ. അന്ന് നാത്തൂൻ്റെ വീട്ടിൽ പോയതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി അതിനുശേഷം ചുരം കയറുന്ന അവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചുരം കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഇരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് ഞാൻ ലെഫ്റ്റിലത്തെ മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വലതുഭാഗത്തെ മനോഹര കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു സ്ഥലമാണ് വയനാട്. ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് അവിടെ. പക്ഷേ നമ്മളിപ്പോൾ ഈ സമയത്ത് നമുക്ക് ചുരം കയറി ഇറങ്ങാൻ മാത്രമേ കഴിയുന്നുള്ളൂ. കാരണം വേറെ എവിടെയും ഒന്നും ഓപ്പൺ ഇല്ലാത്തതുകൊണ്ട് എവിടേക്കൊന്നും പോകാൻ പറ്റില്ല. ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മഴയുള്ള ടൈമാണ് കേട്ടോ, നല്ല മഴയുണ്ട്. അതുപോലെ ഒരുപാട് രണ്ട് സൈഡിലും മരങ്ങളുള്ള സ്ഥലത്തെത്തുമ്പോൾ രാത്രിയായ ഒരു ഫീലിംഗ് ആണ്. ഇപ്പോൾ ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുള്ളൂ, പക്ഷെ നമുക്ക് രാത്രിയായ പോലെ തോന്നും. ഇവിടെ റൈറ്റ് സൈഡിൽ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു വാട്ടർഫാൾസ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഞാൻ തിരിച്ച് വരുമ്പോൾ എടുക്കാമെന്ന് കരുതി. പിന്നെ രണ്ട് സൈഡിലെയും വ്യൂ നമുക്ക് ഒരുപോലെ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചുരം കയറുമ്പോൾ ഒരു ഭാഗവും ചുരം ഇറങ്ങുമ്പോൾ മറ്റൊരു ഭാഗവും എടുത്തിട്ടാണ് ഞാൻ ഇത് വീഡിയോ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഒത്തിരി ലോങ് ആണെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും വയനാട് കണ്ടിട്ടുണ്ടാകും, എന്നാലും കാണാത്തവരായിട്ട് കുറച്ച് പേരെങ്കിലും കാണും. അപ്പം അവർക്കൊക്കെ ഒരു കാണാൻ പറ്റിയൊരു അവസരം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വീഡിയോസാണ്. അപ്പോൾ ചുരം മറ്റെവിടെയും കാണുന്നില്ലെങ്കിൽ ചുരത്തിലൂടെയുള്ള യാത്രയെങ്കിലും അതിൻ്റെ രണ്ട് ഭാഗത്തുള്ള വ്യൂസും ഒക്കെ കാണുമ്പോൾ തന്നെ ചിലർക്ക് നേരിട്ട് പോയി കണ്ട പോലുള്ളൊരു ഫീലിംഗ് ആയിരിക്കും. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കാണ്. കുറേ വാഹനങ്ങളും പിന്നെ മഴയും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാലും പെരുന്നാൾ ആയതുകൊണ്ടായിരിക്കാം ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു ചുരത്തിലൊക്കെ. അങ്ങനെ നമ്മൾ ചുരം ഏകദേശം കയറി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ താഴെയായിട്ട് ഒരു പള്ളിയുണ്ട്, അവിടെ കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ കയറി കഴിഞ്ഞതിന് ശേഷം റിട്ടേൺ വരുമ്പോൾ നല്ല കാഴ്ചകൾ കാണാം. സുബൈ ഉണ്ടാവില്ല, എസാ ഉണ്ടാവില്ല, മഗ്‌രിബ് ഇപ്പോൾ അടുത്ത് തുടങ്ങിയത്. അവിടെ മുലിയാരൊന്നും പള്ളി കിടക്കൂല, ജിന്നിന്റെ പള്ളി എന്നാ പറയുക. അപ്പൊ ജിന്ന് കൂടും നമുക്ക്. ജിന്നിന്റെ പള്ളി, ഇതിന്റെ ഉള്ളിൽ കയറി കിടക്കുകയൊക്കെ ചെയ്താൽ ഇവിടെ ഇപ്പോൾ ആരും ഇല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ആരൊക്കെ ഉള്ളെടുക്കുക, വർത്താൻ പറയാ. ആരും ഇവിടെ നിക്കൂല, പേടിയാണ്. അതിന്റെ ഉള്ളിൽ നിങ്ങളെ വിചാരിച്ച സ്ഥലമല്ല, ഏറ്റവും സ്ട്രോങ് ഉള്ള സ്ഥലം. അപ്പോൾ ഈ പള്ളീൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നുണ്ട് എന്തായാലും. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അവർ അവിടെ നിന്നൊരു ഉസ്താദ് വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് തുറന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ദുആ ചെയ്യുക, യാസീൻ ഓതാ. അപ്പോൾ നമ്മുടെ യാത്രയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതാണല്ലോ. ഇനി പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കാണാം. സെറ്റാണോ ഒന്ന് നോക്കാൻ. പ്ലാൻ മാർക്കറ്റ് വന്നിട്ടുണ്ട്. കുട്ടിക്ക് എന്ത് വേണമെന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ തിരിച്ചു പോവാണ്. പിന്നെ വഴിയിൽ നിന്ന് ഞങ്ങളൊരു കടയിൽ തേനെല്ലിക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ലേസ് കുരങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞ് ലേസ് വാങ്ങിയിട്ടുണ്ട്. നല്ല മഴ ആയതുകൊണ്ട് കാണാൻ പറ്റുമോ ഇറങ്ങാൻ കഴിയുമോ ഒന്നും അറിയില്ല, എന്നാലും ഒരു രസമല്ലേ. ഇതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത് തിരിച്ച് വരുമ്പോഴുള്ള വ്യൂ ആണ് നല്ല രസമുള്ളത്. കാരണം പോകുന്ന സമയത്ത് ഈ സൈഡിലാണ് ഇരുന്നതെങ്കിൽ നല്ല നല്ല ഭംഗിയിൽ വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ അത് ആ സമയത്ത് അത്ര ഓർത്തില്ല, എന്നാലും കിട്ടിയതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കുരങ്ങന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അവരെ കാണാൻ. അതുപോലെ അവർ നമ്മൾ ഇറങ്ങി നടക്കുകയാണെങ്കിലും കാണാൻ വേണ്ടി ഇവിടെ ഇറങ്ങുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അതൊക്കെ അവർ വാങ്ങി കഴിക്കും. ഓല് നമ്മളെ ചങ്ങാതിയാണ്, ഓല് കഴിക്കൂല, ഒരു പാവാണ്. പെണ്ണോ ആണോ മനസ്സിലായില്ലേ? ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൂടി ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ഈ പെരുന്നാളിന്. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ വണ്ടികളൊക്കെ ഭയങ്കര തിരക്കാണ് റോഡിലൊക്കെ. ഇനി നിങ്ങൾക്ക് നല്ല രസമുള്ളൊരു കാഴ്ച ഇപ്പം കാണിച്ചു തരാം. ഇതാ കുരങ്ങൻ വന്നു, വണ്ടിയിൽ കയറി ഓടി വന്ന് കയറിയതാട്ടോ. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഒരു വാഴപ്പഴയിട്ട് ഇറങ്ങുന്നത് കാണാം. അതാ എടുത്തിറങ്ങി, അടിപൊളിയായില്ല, നല്ല രസമായിട്ടുണ്ട്. ഈ സമയത്ത് ഞങ്ങളെ വണ്ടിയിൽ ഭയങ്കര ബഹളമായിരുന്നു. ഈ സീന് കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ജൈന ഫോം വിളിക്കേ അടങ്ങി ആ കാണിച്ചു കൊടുക്കേ ഒന്നുകൂടി ഒക്കെ അയ്യോ
ഒക്കെ അബദ്ധമാണല്ലോ. കാറ് നന്നാക്കാൻ അത് വേറെ ആ കവറൊന്നും എടുക്ക്. നല്ലോണം നാശി കൊടുത്താൽ ആ കവറൊന്നും എടുക്കാം. ആ കവറൊന്നും എടുക്കാം. ഓക്കെ കുരങ്ങനൊന്ന് കാണിച്ചു കൊടുക്കാം. എന്താ അവർക്ക് കൊടുക്കാൻ സാധനമൊക്കെ വാങ്ങി. മഴ ഒന്ന് നാട്ടെ. ഓക്കെ അതൊന്ന് കാണിച്ചു കൊടുക്കാം. കുരങ്ങിന് കൊടുക്കാൻ സാധനമൊക്കെ വാങ്ങി പോന്ന. ഇതൊന്നായിട്ട് പിടിക്കരുത്. അതിന് ഇപ്പൊ പിടിച്ചോട്ടോ. ആയില്ലോട്ടോ. പൊട്ടിച്ചൊന്നായിട്ട് നാശമായി. രണ്ടെണ്ണം സൈഡിൽ ഏ കൊണ്ടുപോകാന് നമ്മൾക്ക് മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല ഗേസ്. അപ്പം ജിനുവിന് കുരങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് അവരിവിടെ ഇറങ്ങിയത്. പക്ഷെ നല്ല മഴയാണ്, അതുകൊണ്ട് അങ്ങനെ അവിടെ വല്ലാണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. പിന്നെ പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട് ചുരം. അപ്പം ഏകദേശം ഇരുടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് രാത്രിയിലുള്ള ചുരത്തിലൂടെയുള്ള യാത്രയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സീ യു അഗെയിൻ.